ഹായ് ഓൾ, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഒരു കിടുക്കാച്ചി ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിനിടയിൽ ഞാനൊരു ടിപ്സ് പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിവിടെ പറയാൻ പോകുന്ന ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് വിനീഗർ ഒഴിച്ച് അതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. അതിനുശേഷം കൈകൊണ്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് മൈദപ്പൊടി തൂവിക്കൊടുത്ത് നല്ലപോലെ കൈകൊണ്ട് നല്ലപോലെ വൃത്തിയാക്കിയെടുക്കുക. അപ്പോൾ എല്ലാ ചിക്കനും അതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം 2-3 വെള്ളത്തിൽ കഴുകിയാൽ ചിക്കൻ നല്ല വൃത്തിയായി കിട്ടും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ചിക്കൻ നല്ല വൃത്തിയായിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്ന് ഒരു 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. 1 വെളുത്തുള്ളിയും 1 കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് പുറത്തുനിന്ന് വാങ്ങാറില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യൽ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 6 അതിൽ ചുവന്നുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് അതുകൂടി മിക്സിയിലിട്ട് ഒന്ന് നന്നായി അരച്ചെടുക്കണം. ആ മിശ്രിതം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്കത് നമ്മുടെ ചിക്കനിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനിൽ മിക്സ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായി അത് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് എടുത്തതിന് ശേഷം നമുക്കിതിന് വേണ്ട പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ പൊടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കാരണം നമ്മുടെ സാധാരണ ചില്ലി പൗഡർ ആണെങ്കിൽ വല്ലാതെ എരിവുണ്ടാവും, അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് ബുദ്ധിമുട്ടാവും. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നല്ല കളറുണ്ടാവും, പക്ഷേ എരിവ് കുറവായിരിക്കും. അപ്പം ഞാനിവിടെ എടുത്തത് കാശ്മീരി ചില്ലി പൗഡറാണ്. അത് 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം നമുക്കിനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് അതിനുശേഷം ഇനി നമുക്ക് ഗരം മസാലപ്പൊടിയാണ് വേണ്ടത്. അതൊരു 1/2 ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ക്രിസ്പി ആവുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ 2 ടീസ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ കൊണ്ട് നല്ല പോലെ മസാല നമ്മുടെ ചിക്കനിലേക്ക് ചേർത്ത് പിടിപ്പിച്ച് കൊടുക്കണം. ഞാനിവിടെ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലപോലെ ചിക്കനിലേക്ക് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ നന്നായി പുരട്ടി കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ചിക്കൻ പീസ് വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മസാല എടുക്കുന്നത്. എത്ര കിലോ ആണ് എടുക്കുന്നത്? ഞാനിവിടെ 1/2 കിലോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനനുസരിച്ചിട്ടാണ് ഞാൻ മസാല എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത്, 1 കിലോ ചിക്കനാണ് എടുക്കുന്നത്, അതിനനുസരിച്ചിട്ടുള്ള മസാല എടുത്താൽ മതി. അപ്പം ഞാനിവിടെ നന്നായി ചിക്കനിലേക്ക് തിരുമ്മി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചുരുങ്ങിയത് ഒരു 1/2 മണിക്കൂറെങ്കിലും വെക്കുക. അതിന് മുന്നേ വേണ്ടവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാം. ഞാനിവിടെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 1 മണിക്കൂറായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിനുള്ള ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ സ്റ്റൗവിലേക്ക് വെക്കാം. ഞാനിവിടെ 200 ml ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ ഏകദേശം ഒന്ന് ചൂടായി വരുന്നുണ്ട്. നന്നായി തിളക്കാൻ നിൽക്കണ്ട, കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ ഇവിടെ വേവിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കിടന്ന് ചിക്കൻ വെന്ത് വരട്ടെ. ഞാനിവിടെ ആദ്യം തന്നെ 2 ലെഗ് പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ തിളച്ചതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ മുന്നേ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിനി എണ്ണയിൽ കിടന്ന് ഒന്ന് വെന്ത് വരണം. ഒരു സൈഡ് വെന്തതിന് ശേഷം മാത്രം നമ്മൾ അടുത്ത സൈഡ് കൂടി മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇത് എണ്ണയിൽ കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ. ചിക്കൻ ഒന്ന് ഒരു സൈഡ് വെന്ത് വരുന്നുണ്ട്. നന്നായി ഇപ്പോൾ എണ്ണ തിളച്ച് തുടങ്ങി. ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്ക് അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു സൈഡ് നന്നായി വെന്തിട്ടുണ്ട്, നല്ലൊരു കളറും ഉണ്ട്. പിന്നെ അടുത്ത സൈഡ് കൂടി വെന്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ടിപ്സ് എല്ലാവരും ശ്രദ്ധിക്കുക. ചിക്കൻ കഴുകുമ്പോൾ വിനാഗിരിയും മൈദയും കൂടി ചേർത്തിട്ട് കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചിക്കൻ വൃത്തിയായി കിട്ടും. അതുപോലെ തന്നെ ചിക്കൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ മാറിക്കിട്ടും. ഈ നമ്മുടെ ചിക്കൻ്റെ ബ്ലഡിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്, അതൊക്കെ മാറിക്കിട്ടും പെട്ടെന്ന്. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പം ചിക്കൻ നമ്മളെ നന്നായിട്ടിത് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിവിടെ ചിക്കൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പീസ് കൂടി നമുക്ക് ഇതുപോലെ തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള പീസ് കൂടി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായി വറുത്ത് നല്ല പോലെ ഫ്രൈ ആവണം. ഫ്രൈ ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്ത സൈഡ് കൂടി ഫ്രൈ ആകാനായി നമ്മൾ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്, അടുത്ത സൈഡ് കൂടി ഫ്രൈ ആവട്ടെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാവും. നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പം രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. അതുകൂടി നമുക്ക് എടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഈ റെസിപ്പി നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുട്ടികളുടെ കാര്യമാണെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പിയാണ്. അഡീഷണലായിട്ട് നമ്മൾ ഒരു കളറും ഇതിൽ ചേർത്തിട്ടില്ല. കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എരിവും കുറവായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.